ഹലോ ഫ്രണ്ട്സ്, ട്രാവൽ ഫോർ ലൈഫ് ടൈം എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് നാളായി പോകണമെന്ന് ആഗ്രഹിച്ച ഒരു യാത്രയാണ് കേട്ടോ രാമേശ്വരം ധനുഷ്കോടി. ഒരു തലമുറയെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച, അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് പ്രചോദനമുണ്ടാക്കിയ ഡോക്ടർ APJ അബ്ദുൽ കലാമിൻ്റെ ജന്മസ്ഥലം കൂടിയാണ് രാമേശ്വരം. ഇന്ത്യയുടെ ഒരു അറ്റം കൂടിയാണ് ഈ ധനുഷ്കോടി എന്ന് പറയുന്ന സ്ഥലം. മധുര, രാമേശ്വരം, ധനുഷ്കോടി, ശ്രീലങ്ക, അങ്ങനെയാണ് അതിൻ്റെ ഒരു ഏകദേശം ഒരു റൂട്ട് മാപ്പ്. നോക്കിക്കേ, എന്തൊരു ഭംഗിയല്ലേ ഈ റോഡ് കാണാൻ. പിന്നെ തമിഴ്നാടിൻ്റെ ഭംഗി ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു യാത്ര പോകുമ്പോൾ ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല ഒരു യൂട്യൂബിൽ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങുമെന്നോ, ഈ ചാനലിലൂടെ ഈ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യുമെന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു 1-2 വർഷം മുന്നേ ഞാൻ പോയ ഒരു വീഡിയോയാണ്. അത് ജസ്റ്റ് അതിങ്ങനെ ഫോണിൽ കണ്ടപ്പോൾ എനിക്ക് ആ വീഡിയോ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം, ഇല്ല നിങ്ങളോടൊന്ന് പങ്കുവെക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിട്ട് ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു ചാനലുണ്ടോയെന്നോ ഇല്ല ചാനൽ അങ്ങനെ തുടങ്ങുമെന്നോ അങ്ങനെ ഒരു പ്ലാനൊന്നും ഇല്ലാത്തത് കൊണ്ട് ചുമ്മാ ഒരു വീഡിയോ, പിന്നെ എവിടെ യാത്ര പോയാലും ഞാനിങ്ങനെ വീഡിയോ എടുത്ത് വെക്കും. ആ ഒരു കൂട്ടത്തിൽ അങ്ങനെ എടുത്തു വെച്ചൊരു വീഡിയോയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരുപാട് നല്ല ഭാഗങ്ങളൊന്നും എനിക്ക് ഫോട്ടോസോ വീഡിയോസോ ഒന്നും എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല. ഉള്ളത് വെച്ച് എത്രത്തോളം ഭംഗിയാക്കാവോ അത്രത്തോളം ഭംഗിയായിട്ട് ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമ്മൾ നേരെ ഈ റോട്ടിൽ നിന്ന് കയറാൻ പോകുന്നത് പാമ്പൻ പാലത്തിലോട്ടാണ് കേട്ടോ. എന്തൊരു ഭംഗിയല്ലേ പാമ്പൻ കാണാൻ വേണ്ടി തന്നെ. പാമ്പൻ പാലത്തിന് ഒരുപാട് ചരിത്രങ്ങളുണ്ട്, പക്ഷെ അത്ര വലിയ ചരിത്രങ്ങളൊന്നും സത്യത്തിൽ എനിക്കറിയത്തില്ല. എനിക്കറിയുന്ന ചെറിയൊരു കാര്യം ഞാൻ ഇതിനകത്ത് പറയാം. ഇന്ത്യയുടെ ഏറ്റവും ഡേഞ്ചറസ് ബ്രിഡ്ജ് എന്നറിയപ്പെടുന്ന നമ്മുടെ പാമ്പൻ പാലമാണ് കേട്ടോ. രാമേശ്വരത്തിൻ്റെ യാത്രയിൽ ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സ്ഥാനം പാമ്പൻ പാലത്തിനുണ്ട്. നമുക്ക് കണ്ണെത്താ ദൂരം വരെയാണ് ഈ പാലം ഇങ്ങനെ കിടക്കണേ. ഒരു 2 കിലോമീറ്ററിന് മുകളിൽ മറ്റും ഈ പാമ്പൻ പാലത്തിന് നീളമുണ്ട് കേട്ടോ. 1914 ഇത് സ്ഥാപിക്കപ്പെട്ടത്. ഇന്ത്യയിലെ ഫസ്റ്റ് കടൽപ്പാലം എന്നുള്ള അംഗീകാരവും ആ ഒരു എന്താ പറയുക, ഒരു അഭിമാനവും നമ്മുടെ പാമ്പൻ പാലത്തിന് തന്നെ ഉണ്ട്. പണ്ട് സിലോൺ എന്നറിയപ്പെടുന്ന ശ്രീലങ്കയുമായിട്ട് വ്യാപാരം നടത്താൻ ഈ പാമ്പൻ പാലം വലിയ സ്ഥാനം വഹിച്ചിട്ടുണ്ട്. പണ്ട് കോട്ടയത്തുനിന്ന് കൊളംബോയിലോട്ട് ഒരു ട്രെയിൻ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ സുഖമായിട്ട് പോയി വരാമെന്ന് പറഞ്ഞാൽ ആർക്കൊക്കെ വിശ്വാസമുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ പഴയ കാലത്ത് നടന്നിരുന്നു. കോട്ടയത്തു നിന്ന് ട്രെയിൻ കയറി കഴിഞ്ഞാൽ ധനുഷ്കോടി ചെന്ന് കഴിയുമ്പം അവിടുന്ന് ബോട്ട് സർവീസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ ബോട്ട് സർവീസ് വഴി ശ്രീലങ്കയിൽ എത്തുക, ശ്രീലങ്കയിൽ നിന്ന് തലൈമന്നാർ വഴി കൊളംബോയിലോട്ടെത്തും. എന്തു ഭംഗിയല്ലേ ശരിക്കും കാണാൻ. എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഒരുപാട് നാൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ ഒന്ന് പോയി പാമ്പൻ പാലം കാണണം, ധനുഷ്കോടി പോകണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഇറങ്ങിയത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത് ഇപ്പം എനിക്ക് നന്നായി എന്ന് തോന്നുന്നു. ഈ ബ്രിഡ്ജ് 1988 ഈ പാമ്പൻ പാലത്തിൻ്റെ റോഡ് ബ്രിഡ്ജ് ഉണ്ടാക്കിയേക്കുന്നത്. മുൻ പ്രധാനമന്ത്രിയായ രാജീവ് ഗാന്ധിയാണ് ഇതിൻ്റെ ഇനാഗുറേഷൻ നടത്തിയത്. ഇന്ദിരാഗാന്ധിയാണ് കമ്മീഷൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ റോഡ് ബ്രിഡ്ജിൻ്റെ പേര് ഇന്ദിരാഗാന്ധി റോഡ് ബ്രിഡ്ജ് എന്നാണ്. NH49 രാമേശ്വരം ദ്വീപുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു റോഡാണ്, ഒരു ബ്രിഡ്ജാണ് ഈ പാമ്പൻ പാലത്തിൻ്റെ ഈ ബ്രിഡ്ജ്. ഏകദേശം 14 വർഷം എടുത്തു കേട്ടോ ഇത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയല്ലേ കാണാൻ. ചെറിയ ചെറിയ പൊട്ട് പോലെ കാണുന്നതൊക്കെ ആ ബോട്ടാട്ടോ. മത്സ്യബന്ധനത്തിന് പോയേക്കുന്ന ബോട്ടുകളാണ്. പല സൈസിലുള്ള ബോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. കാണാൻ നല്ല രസമാണ്. അതുപോലെ നല്ല വെയിലുമായിരുന്നു, ഉള്ളത് പറയാലോ. ഭയങ്കര വെയിലൊക്കെ ആയിരുന്നു. മത്സ്യബന്ധനം നല്ല രീതിയിൽ നടക്കുന്ന ഒരു ഏരിയ കേട്ടോ ഇപ്പോൾ അവിടെ.
നോക്കി എന്ത് ഭംഗിയല്ലേ പാമ്പൻ പാലം കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ കുറച്ച് നേരം നോക്കി നിന്നു കേട്ടോ, അതിലെ ട്രെയിൻ പോകുന്നതൊന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി. കുറേ നേരം നോക്കി ഇന്ന് കണ്ടില്ല. പിന്നെ പോട്ടെ, ഇതെങ്കിലും കാണാൻ പറ്റിയല്ലോ എന്നുള്ള സന്തോഷത്തിൽ ഞങ്ങളങ്ങനെ അവിടുന്ന് യാത്ര മുന്നോട്ട് പോവുമായിരുന്നു ചെയ്തത്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും വലിയ കപ്പലുകളൊക്കെ വന്നു കഴിഞ്ഞാൽ കപ്പൽ അങ്ങോട്ട് പാസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് മാനുവലി നമുക്ക് ആ പാലത്തിൻ്റെ നടുഭാഗം പൊക്കാനൊക്കെ പറ്റും. അന്നത്തെ കാലത്ത് എത്ര ടെക്നോളജിക്കൽ പരമായിട്ടാണ് ആ ഒരു സംഭവം കണ്ടുപിടിച്ചതെന്ന് ചിന്തിച്ച് നോക്കിയേ. അതെന്തായാലും നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമല്ലേ. ഈ കാണുന്ന കേട്ടോ മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടുകൾ നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്, പല കളേഴ്സിലൊക്കെ. നല്ല ഒരു ദ്വീപാണത് ശരിക്കും പറഞ്ഞാൽ. ആ ദ്വീപിൽ കൂടെ ഫുള്ള് ഇതുപോലെ ബോട്ടുകൾ നോക്കി കാണത്തില്ലേ, കുറേ ബോട്ടുകളെല്ലാം നടപ്പുണ്ടായിരുന്നു. എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിനെയൊക്കെ പിടിച്ചൊലച്ചുകൊണ്ടാണ് 1964 അവിടെ ആ ഒരു സുനാമിയും ചുഴലിക്കാറ്റൊക്കെ വന്നത്. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലം പണിഞ്ഞ് 55 വർഷം കഴിഞ്ഞ് ഒരു ഡിസംബർ മാസത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ആ ഒരു ട്രെയിൻ ആ സമയത്ത് പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ട്രെയിനിലുണ്ടായിരുന്ന എല്ലാവരും തന്നെ മരിച്ചു ഉള്ളതാണ് സത്യം. വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് അന്നത്തെ അത് കേട്ടപ്പോൾ. പണ്ടുകാലത്ത് ശ്രീലങ്ക കച്ചവട ബന്ധം പുലർത്താൻ വേണ്ടിയിട്ട് 1870 ബ്രിട്ടീഷ് ഒരുപാട് ചിന്തിച്ചും ഒരുപാട് കാലത്തെ പഠനത്തിന് ശേഷവും ഉണ്ടാക്കിയ ഒരു ബ്രിഡ്ജാണ് ശരിക്കും പറഞ്ഞാൽ ഈ പാമ്പൻ പാലം. ലണ്ടനിൽ നിന്നാണ് അതിൻ്റെ കുറേ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഘടിപ്പിക്കുകയോ ചെയ്തേക്കുന്നത്. 1870 ഇതിന് പദ്ധതി ഇട്ടിട്ട് 1911 പണി തുടങ്ങിയത്. 14 പൂർത്തീകരിച്ചു. രാമേശ്വരത്ത് നിന്ന് ധനുഷ്കോടിക്ക് ശരിക്കും 19 കിലോമീറ്ററാണ് യാത്ര ഇരിക്കുന്നത് കേട്ടോ. അതെന്ന് പറഞ്ഞാൽ 2 വലിയ മഹാസമുദ്രത്തിൻ്റെ നടുവിലൂടെയാണ് ഈ യാത്ര. അത് ഭയങ്കര ഒരു രസം തന്നെയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതൊക്കെ ഒരിക്കൽ കാണണം. ഇതുവരെ ഈ രാമേശ്വരം ധനുഷ്കോടി പോയിട്ടില്ലാത്ത ഈ വീഡിയോ കാണുന്ന എൻ്റെ ഫ്രണ്ട്സ് എന്തായാലും ഒരിക്കൽ അവിടെ ഒന്ന് പോകണം. അത് ഈ വാക്കുകളിൽ വർണ്ണിക്കുന്ന പോലെ ഒന്നുമില്ല. അത് കണ്ടു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ഫീൽ തന്നെയാണ്. പിന്നെ ഞാനിപ്പോൾ ഓൾറെഡി പറഞ്ഞുവല്ലോ, 2 സമുദ്രത്തിന് നടുവിലൂടെയാണ് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞല്ലോ. ആ 2 കടലിനും 2 സ്വഭാവമാണ്. ഇടത് സൈഡ് കാണുന്നത് പൊതുവെ ശാന്തമായൊരു ബംഗാൾ ഉൾക്കടലാണ്. അതിന് പെൺകടൽ എന്നാണ് വിളിപ്പേര്. എന്നാലാട്ടെ ആ വലത് സൈഡ് കാണുന്നത് ഇന്ത്യൻ മഹാസമുദ്രമാണ്, ആൺകടൽ. ഭയങ്കര തിരമാലയും ബഹളമൊക്കെ ആയിരുന്നു. ഈ വഴിയൊക്കെ പോകുമ്പം ഈ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്നതൊക്കെ അന്നത്തെ ആ 1964 ഉണ്ടായ ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷം ഉണ്ടായതാട്ടോ. അതൊക്കെ ഇപ്പോഴും അതുപോലെ തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്. ഇങ്ങോട്ട് പോയപ്പോൾ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഒന്നും നാട്ടിൽ ഇപ്പം കാണാത്തതുമായൊരു സംഭവമാണ്. എല്ലാം ഈ ഓല കൊണ്ടുണ്ടാക്കിയ ബിൽഡിങ്ങുകളാണ്. ഓല കൊണ്ടാണ് ഓരോ കടകളൊക്കെ ഉണ്ടാക്കിയത്. മീനൊക്കെ ഇങ്ങനെ വളരെ ലഭ്യമായിട്ട് അവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഏത് തരം മീൻ വേണമെങ്കിലും നമുക്ക് അവിടെ നിന്ന് പൊരിച്ച് മേടിച്ച് കഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. കാണാൻ നല്ല രസമാണ്. പക്ഷേ ശരിക്കും വളരെ സമ്പന്നമായ ഒരു എന്താ പറയുക, ഒരു പട്ടണമായിരുന്നു ഈ ധനുഷ്കോടി എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ധനുഷ്കോടിയിലോട്ട് എത്താൻ കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ. അപ്പം അത്ര സമ്പന്നമായ ഒരു പട്ടണമായിരുന്നു ധനുഷ്കോടി. പക്ഷേ അതൊക്കെ താറുമാറാക്കിക്കൊണ്ടാണ് ആ ഒരു എന്താ പറയുക കടലാക്രമണവും ആ സുനാമിയും ചുഴലിക്കാറ്റൊക്കെ വന്നത്. പിന്നെ ഇപ്പം ഈ ധനുഷ്കോടിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗോസ്റ്റ് ടൗൺ എന്ന് പറയുന്നൊരു വിളിപ്പേരും കൂടി ഉണ്ട് കേട്ടോ. പണ്ടെന്ന് പറഞ്ഞാൽ അത്രയും എന്താ പറയുക കാഴ്ചയ്ക്ക് അത്രയും ഭംഗിയും സമ്പന്നപരമായൊരു പട്ടണം എന്നൊക്കെ പറഞ്ഞതിനൊക്കെ നേർ വിപരീതമായിട്ടാണ് ഇപ്പം നമ്മുടെ ധനുഷ്കോടിനെ അറിയുന്നത്, ഗോസ്റ്റ് ടൗൺ. ഈ കാണുന്നത് അറച്ചിൽ എന്ന് പറയുന്ന ഒരു മുനമ്പാണ് കേട്ടോ, ധനുഷ്കോടിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഭാഗം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനും അതിനൊക്കെ ഒരുപാട് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ കടലിലോട്ട് പോവാം.
ഞാൻ ഈ നിൽക്കുന്നതിൻ്റെ പുറകിൽ കാണുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നന്നായിട്ട് വെള്ളം കയറുന്നതാണ്. ഞങ്ങൾ ആ ചെന്ന സമയത്ത് ശരിക്കും തിരയിറങ്ങി നിൽക്കുന്ന സമയമായിരുന്നു. അതിൻ്റെ ആ ഒരു കുറച്ച് മുന്നോട്ട് നടക്കുവാണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഈ ചായൻ നടന്നു പോകുന്നുണ്ട്. അത് ശരിക്കും ആ കടലിൻ്റെ ഉൾഭാഗമാണ്. ഉൾഭാഗം എന്ന് വെച്ചാൽ ഒരുപാട് ഉൾഭാഗമല്ല, എന്നാലും അവിടെ നിന്നൊക്കെ വെള്ളം ഇറങ്ങി നിൽക്കുന്ന സമയമായിരുന്നു. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ ആ പൂഴിമണലിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ നടക്കുന്നത്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് മുഴുവൻ വെള്ളം വന്ന് മൂടും. എന്തൊരു ഭംഗിയല്ലേ! അയ്യോ, എനിക്ക് സത്യം പറയാലോ, എനിക്ക് വാക്കുകൾ ഈ വീഡിയോയിലൂടെ ഞാനത് എത്രത്തോളം എക്സ്പ്രസ് ചെയ്യുമെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷേ ഞാൻ ഇപ്പോഴും ഒന്നും കൂടെ പറയുകയാണ്, ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊന്ന് ഒരിക്കലെങ്കിലും ഇതൊന്ന് പോയി കാണണം. ഭയങ്കര ഭംഗിയാണത് കാണാൻ വേണ്ടി വെച്ചിട്ട്. മുഴുവൻ നമുക്ക് ചുറ്റും കടൽ, വേറെ ഒന്നുമില്ല കാണാൻ. ഞങ്ങൾ ആ ചെന്ന സമയത്ത് ഞാനും ഹസ്ബൻഡും പിന്നെ ഒരു 2-3 പേര് മാത്രമേ ആ നടുക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും പേടിയുണ്ടായിരുന്നു, നമുക്കും പേടിയുണ്ടായിരുന്നു. പക്ഷെ നമ്മളവിടെ ഗാർഡിനോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇപ്പം അങ്ങനെ വെള്ളം കയറിയേല എന്ന് പറഞ്ഞതിൻ്റെ ഉറപ്പിൻ്റെ പുറത്താട്ടോ നമ്മളിവിടെ പോയി ഇറങ്ങിയതൊക്കെ. നല്ല രസമായിരുന്നു. പിന്നെ അത് വെള്ളം നന്നായിട്ട് വന്ന് കണ്ടപ്പോഴത്തേക്കും ഇച്ചായൻ പറഞ്ഞു കുളിക്കണം, ഭയങ്കര രസമല്ലേ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇച്ചായൻ കുളിക്കാനൊക്കെ അങ്ങോട്ട് ഇറങ്ങി. ആ നിപ്പെല്ലാം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര വെള്ളമാണ്. ഞാൻ ടീച്ചറോടൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞപ്പോൾ നമ്മുടെ മുട്ടിനത്ര വെള്ളമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. നമുക്ക് ഇറങ്ങി അങ്ങ് അപ്പുറം വരെ നടന്നൊക്കെ പോകാൻ പറ്റും. കൊച്ചു പിച്ചടക്കം എല്ലാ ആൾക്കാരും അവിടെ ഇത് കാണാനും കുളിക്കാനും ഒക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് സ്ഥലം കാണാൻ വേണ്ടിയിട്ട് തന്നെ. അതുപോലെ വെയിൽ അതേ തോതിൽ സഹിക്കാൻ കഴിവില്ലാത്ത ആൾക്കാർ അവിടെ ഇനി പോകുമ്പോൾ കുട കൊണ്ടുപോയിട്ടൊന്നും കാര്യമില്ല, തലയിലൊരു തൊപ്പിയെങ്കിലും വെക്കണം. അങ്ങനെ കുറേ നേരം കടലിലൊക്കെ ഇറങ്ങി. പിന്നെ ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ തിരിച്ചങ്ങോട്ട് പോവുകയാണ്. ഇപ്പം ഇവിടെ തന്നെ ആയാലും ഒരുപാട് ടെമ്പിൾ, ആ ടെമ്പിളിൻ്റെ പേരുകളൊക്കെ ഞാൻ മറന്നുപോയി കുറേ. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ടൂറിസ്റ്റ് സ്പോട്ടുകളൊക്കെ ഉണ്ട്, കാണാൻ നല്ല ഭംഗി ഉള്ള. എനിക്ക് ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഭാഗം കണ്ടപ്പം ആർക്കൊക്കെ ഓർമ്മയുണ്ടെന്നറിയില്ല, ഈ മുത്തുമാണി കൊഞ്ചൽ പോലെ ആ ബിഗ് ബിയിലെ ആ ഒരു ഭാഗം പോലെ ഫീൽ ചെയ്തു. നോക്കിക്കേ, ശരിക്കും അങ്ങനെ തോന്നില്ല. ഇനി ചിലപ്പോൾ അതിവിടെയൊന്നും ആയിരിക്കില്ല കേട്ടോ ഷൂട്ട് ചെയ്തത്, പക്ഷേ എനിക്കത് കണ്ടപ്പോൾ അങ്ങനെ തോന്നി. ഞാനിപ്പോൾ അവിടെ പാടിക്കൊണ്ടിരിക്കുന്നതും അതേ സെയിം പാട്ട് തന്നെയാണ്. ആ മരത്തിൻ്റെ മേലെ ഒരു കാക്ക കൂട് വെച്ചിട്ടുണ്ട്, അതിനകത്ത് 2 കുഞ്ഞുങ്ങളുമുണ്ട്. അതിനെ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുമായിരുന്നു. നല്ല ഭംഗിയല്ലേ കാണാനൊക്കെ. അത്രയും വെയിലിനിടയ്ക്കും അങ്ങനെ ഒരു കൂട് വെച്ചിട്ട് നല്ല രസമാട്ടോ. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ഇങ്ങനത്തെ അഡ്വഞ്ചറായിട്ടുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ എൻജോയ് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് കയറാവുന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് നല്ല പേടിയായിരുന്നു. കാര്യം ഈ വിചാരിച്ച പോലെ കാണുന്ന പോലെ അത്ര സുഖമല്ലായിരുന്നു അത് ഓടിക്കാൻ. എനിക്കത് അത്ര എന്താ പറയുക, ഒരിച്ചിരി പേടി തോന്നി. പിന്നെ അവരവിടെ ഈ ടയർ കൊണ്ട് എത്ര വരെ നമ്മൾ പോവാവുള്ളൂ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞുവല്ലോ വെള്ളം കയറി വരുന്നത് കൊണ്ട് അവരവിടെ ടയർ കൊണ്ടൊക്കെ ഇങ്ങനെ മാർക്കിട്ട് വെച്ചിട്ടൊക്കെ ഉണ്ട്. അത് നോക്കി കറക്റ്റ് ഓടിക്കുകയൊക്കെ ചെയ്യണം. ഈ ചായം കറക്റ്റ് നല്ല ഈ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരെ പോലെ നല്ല ഡിസിപ്ലിനായിട്ടൊക്കെ ഓടിച്ചത്. ഞാൻ അതിൻ്റെ പകുതി വരെയൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ, ഭയങ്കര ധൈര്യമായതുകൊണ്ട്. ആദ്യം ഓടിക്കാൻ നോക്കിയപ്പോൾ സത്യത്തിൽ എനിക്ക് ഓടിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഓർത്ത് ദൈവം എന്താണ് സംഭവം പോവാത്തേ. അപ്പോൾ പുള്ളി പറയുന്നുണ്ട് ആക്സിലേറ്റർ കൊടുക്കുക, അത് പൊക്കോളും, ബ്രേക്കിൽ നിന്ന് കൈ എടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്നാലും ഉള്ളിലെ പേടി പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലോ. ഇനി പെട്ടെന്നെങ്ങാനും തിരയേറി വന്നാലോ, അങ്ങനെയൊക്കെയാണ് എൻ്റെ മനസ്സിൽ കിടക്കുന്നത്. അപ്പം എന്നാലും നമ്മൾ പൈസ കൊടുത്ത് കയറുന്നതാണല്ലോ, അതുകൊണ്ട് അത് വലിയ തോതിൽ മുതലാക്കിയില്ല. എന്നാലും അത്യാവശ്യം ഒരു ആഗ്രഹത്തിന് എല്ലാവരും ഇങ്ങനെ ഓടിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ ഗൾഫിലൊക്കെ ആണെങ്കിലും പുഴിമണ്ണിൽ കൂടെയൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്നാന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു ആഗ്രഹം വന്നു, അങ്ങനെ ഓടിച്ചേക്കാം എന്ന് പറഞ്ഞ് ചാടിക്കയറി. ചായം പോയതിൻ്റെ ധൈര്യത്തിൻ്റെ പുറത്താട്ടോ ഞാൻ പോയി കയറിയത്. എന്തായാലും അതും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് ഇവിടെ ഒരു ടെമ്പിളുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസങ്ങളിലൊന്നും അത് ഓപ്പൺ അല്ല എന്നാണ് അവർ പറയുന്നത്. നമ്മളോട് ചെന്നപ്പം വലിയ തോതിൽ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും ഒന്ന് ജസ്റ്റ് ആ വഴി വന്നതല്ലേ, ഒന്ന് പോയി കാണാമെന്ന് പറഞ്ഞു വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെ ഇറങ്ങിയതാണ്. ഈ 2 സൈഡും മണൽ പോലെ കിടക്കുന്നത്, അവിടെയൊക്കെ കുറച്ച് കഴിയുമ്പോൾ വെള്ളം കയറി വരും കേട്ടോ. അതിൽ കൂടിയൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഓരോ വണ്ടികളൊക്കെ കുഞ്ഞ് നമ്മുടെ നാട്ടിലെ മിനി ബസ്സൊക്കെ ഇല്ലേ, അതുപോലത്തെ ബസ്സിലേക്ക് സർവീസ് നടത്തുന്നത്. വലിയ ബസ്സല്ല, മിനി ബസ്സിനകത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സർവീസ് നടത്തുന്നുണ്ട്. കാണുമ്പോൾ പൂഴിയിട്ട പോലെ, പക്ഷെ അത് ശരിക്കും അവരുടെ ഭാഷയിൽ ഏതോ ഒരു സ്ഥലത്തേക്ക് പോകുന്ന വഴിയായിട്ടാണ് അവർ പറയുന്നത്. എന്താണെന്ന് കറക്റ്റ് അറിയില്ല. പക്ഷെ അവിടെ വെള്ളം കയറും, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളം കയറും. ആ വെള്ളത്തിൽ കൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകും കേട്ടോ.
ഞാൻ അങ്ങനത്തെയൊക്കെ വീഡിയോസും ഒക്കെ എവിടെയോ കണ്ടതിൻ്റെ ഓർമ്മയിലുണ്ട്. അപ്പം അത് അങ്ങനെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റോഡ് പണിയുന്നതിന് മുന്നേ ആൾക്കാർ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു റോഡ്, ഒരു മൺ റോഡ് പോലത്തെ സംഭവം. അതിപ്പം ടാർ ചെയ്തപ്പോഴത്തേക്ക് ആ 2 ഭാഗം വലിയൊരു സംഭവം അല്ലാതെ ഇങ്ങനെ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും കാണാൻ നല്ല രസമാണ്. 2 സൈഡും ഇങ്ങനെ. ഇത്രയും നേരം നമ്മൾ വന്നപ്പോൾ 2 സൈഡ് കടലായിരുന്നു, ഇപ്പോൾ 2 സൈഡ് പൂഴി മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന കേട്ടോ ഞാൻ പറഞ്ഞ ആ ഒരു അമ്പലം. ഈ അമ്പലത്തിനൊരു കറക്റ്റ് പേരുണ്ടായിരുന്നു. നമുക്ക് ഒന്നാമത് അവിടുത്തെ ആ ഒരു പേര് വായിൽ ഒതുങ്ങാത്തതായതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഫോട്ടോ ഞാൻ ഇന്നത്തെ ഇട്ടേക്കാവേ. പിന്നെ ഈ കാണുന്നത് വില്ലോണ്ടി തീർത്ഥം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അതും ഒരു അമ്പലം തന്നെയാണ്. ആ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, പണ്ട് സീതാദേവിക്ക് ദാഹിച്ചപ്പം നമ്മുടെ രാമൻ വില്ല് കൊലച്ച് വെച്ച് ആ വില്ല് പോയി വീണെടുത്താണ് എന്താ പറയുക, ഈ ഒരു കുളമെന്നോ കിണർ പോലത്തെ ഒരു സംഭവം കുഴിച്ചേക്കുന്നത്. അത് എന്തേരം കടലിൻ്റെ ഉള്ളിലോട്ട് പോയിട്ട് അത് ചെയ്തേക്കെന്നറിയാം. എന്നിട്ട് അത്രയും വലിയ കടലിനുള്ളിൽ ആ ഒരു കിണർ കുഴിച്ചേച്ച് ആ കിണർ നല്ല നമ്മുടെ സാധാ പച്ചവെള്ളം കുടിക്കില്ലേ, ആ ഒരു ഫീലാണ് അതിന്. അതൊരു അത്ഭുതം തന്നെയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അവിടെ ആ ഒരു സ്വാമി എല്ലാവരും വരുന്നവർക്ക് ഇങ്ങനെ ആ വെള്ളം നല്ല തീർത്ഥം കൊടുക്കുന്നുണ്ടായിരുന്നു. എനിക്കും അത് ഭയങ്കര ക്യൂരിയസ് ആയിട്ട് ഞാനും ഒന്ന് പോയി മേടിച്ചു. ഉപ്പ് ഇത്രയും വലിയ കടലിനടുക്ക് എന്തായാലും ഉപ്പ് വെള്ളം ആയിരിക്കുന്ന പ്രതീക്ഷ ഞാൻ മേടിച്ചത്. പക്ഷേ ശരിക്കും ഞാനൊന്ന് ഞെട്ടി. ശരിക്കും നമ്മുടെ സാധാ വെള്ളത്തിൻ്റെ ആ ഒരു ടേസ്റ്റായിരുന്നു. പിന്നെ അവിടെ നിന്നൊക്കെ ഞങ്ങൾ പിന്നെ തിരിച്ച് നാട്ടിലോട്ടായി. അങ്ങനെ എന്താ പറയുക, ഒട്ടും പ്രതീക്ഷിക്കാതെ എടുത്ത വീഡിയോ ആണ് എന്നാൽ പോലും ഇപ്പം എനിക്കിത് കണ്ടപ്പം ഭയങ്കര സന്തോഷം തോന്നുന്നു. ഇങ്ങനെ ഒരു വീഡിയോ എടുത്തല്ലോ, കാണാൻ എൻ്റെ കയ്യിൽ ഉണ്ടായല്ലോ എന്നുള്ളത്. എവിടെ പോയാലും ഞാനിങ്ങനെ വീഡിയോസ് എടുക്കും കേട്ടോ. കാര്യം നമ്മളൊരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അത് 2 ഫോട്ടോ കണ്ടു കഴിയുമ്പോൾ അതങ്ങ് മറന്നു. പക്ഷേ വീഡിയോസ് നമ്മൾ കാണുമ്പോൾ പിന്നെയും ആ ഒരു ഓർമ്മ നമുക്ക് എപ്പോഴും ഉണ്ടാവും. എന്തായാലും ഉള്ള വീഡിയോസ് എനിക്ക് ആവുന്ന രീതിയിൽ ഞാനൊന്ന് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും ഈ വീഡിയോ കാണുന്ന ആൾക്കാർ വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, ഒന്ന് ആ സ്ഥലം പോയി കാണണം, അതിൻ്റെ ഒരു അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എന്തായാലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എന്നല്ല, ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ക്ഷമിച്ച് എന്നാലും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം, എന്തൊക്കെ ഇമ്പ്രൂവ് ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായമാണ് ഇപ്പം എന്നെപ്പോലുള്ള ഓരോ യൂട്യൂബേഴ്സിനും മുന്നോട്ട് വരാനുള്ള ഒരു പ്രചോദനം. അപ്പം എന്തൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ എന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മെൻഷൻ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.